മിത്രമാർട്ട് ഹൈപ്പർ മാർക്കറ്റ് പുലാമന്തോൾ മലപ്പുറം. വേദമിത്ര റിവഞ്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പ്രഥമ സംരംഭമായ മിത്രമാർട്ട് ഹൈപ്പർ മാർക്കറ്റ് പുലാമന്തോളിൽ വലിയൊരു ഷോപ്പിംഗ് വിസ്മയം തീർത്തുകൊണ്ട് നാളെ മുതൽ പ്രവർത്തനം ആരംഭിക്കും. നീ ഷൂട്ടിംഗ് കഴിഞ്ഞ് വരുമ്പോ എത്ര ടൗണുകളുണ്ട്, അവിടെ എവിടെന്നെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചിട്ട് വരാറുണ്ട്. മിത്രയില്ലല്ലോ. ഞാനിപ്പോ വരാമേ, പെരിന്തൽമണ്ണ പട്ടാമ്പി പോയി നോക്കട്ടെ. അവിടെയൊന്നും മിത്രയില്ലല്ലോ. അവിടെയൊന്നും മിത്രയില്ലല്ലോ. അവിടെ ഒന്നും എന്തില്ലാന്നാ പറയണത്. അവിടെയൊന്നും മിത്രയില്ലല്ലോ. മിത്രയോ? പുലാമന്തോളിൽ മിത്രയുള്ളപ്പോ എന്തിനാ ഇത്ര അലച്ചിൽ? നന്നായിണ്ടല്ലേ? ശരിക്കും എന്താണ് ഒരു സ്വകാര്യം? ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. മിത്രയാണിനി ഞങ്ങളുടെ മിത്രം. നനച്ചതെല്ലാം കിട്ടും, മികച്ചതെല്ലാം കിട്ടും. മിത്രയിൽ അത്രയും ലാഭം. മിത്രമാർട്ട് ഹൈപ്പർ മാർക്കറ്റ് പുലാമന്തോൾ മലപ്പുറം. വേദമിത്ര വെഞ്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പ്രഥമ സംരംഭമായ മിത്രമാർട്ട് ഹൈപ്പർ മാർക്കറ്റ് പുലാമന്തോളിൽ വലിയ ഷോപ്പിംഗ് വിസ്മയം തീർത്തുകൊണ്ടാണ് ഞായറാഴ്ച പ്രവർത്തനം ആരംഭിക്കുന്നത്. രാവിലെ 9:30 പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം MLA നജീബ് കാന്തപുരത്തിന്റെ അധ്യക്ഷതയിൽ മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്യും. മിത്രമാർട്ടിന്റെ ഓഫീസ് സമുച്ചയം നജീബ് കാന്തപുരം MLAയും മഞ്ഞളാംകുഴി അലി MLAയും ആദ്യ വിൽപ്പനയും നിർവഹിക്കും. തദവസരത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK റഫീഖ വെബ്സൈറ്റ് ഉദ്ഘാടനവും നിർവഹിക്കും. ചടങ്ങിൽ വിവിധ രാഷ്ട്രീയ, സാംസ്കാരിക, വിദ്യാഭ്യാസ രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. മികച്ചതെല്ലാം കിട്ടും, മിത്രയിൽ അത്രയും ലാഭം. മിത്രമാർട്ട് ഹൈപ്പർ മാർക്കറ്റ് പുലാമന്തോൾ മലപ്പുറം.